കിളിങ്ങിത്തരെ വീടെടുക്കാൻ ടൈമിൽ ഇപ്പൊ ഫസ്റ്റിലേക്ക് ആച്ചടാ മകത് നല്ല സൈസ് കൂരാല് ക്ലിയർ അല്ലേ? ക്ലിയറുണ്ട്, നല്ല ക്ലിയറുണ്ട്. ഫസ്റ്റിലടിച്ച സാധനം ഇന്നലെ പോയ സാധനം അത്. ഇന്നലെ മീന് അടിച്ച സാധനം പൊട്ടിപ്പോയ ലീഡറിലേരാണ്. അപ്പൊ സാധനം ആ മീനെ കഴിച്ചിലാക്കി തന്നു. ആ സാധനം കിട്ടുകയും ചെയ്തു. അടിപൊളി സാധനം. ഇവിടെയൊക്കെ സാധനം കുടുങ്ങി പോന്നിക്കണത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. പൊടിട്ടോ പൊടഞ്ഞാ പൊടിയിട്ടു. എന്റെ വിരലുമ്പോൾ അത് കുടുങ്ങി തൂതക്കുന്നത്. മീനെങ്ങനെ പിടിച്ചത് തന്ന ഒറ്റ കുടച്ചില് മീനടിയിലും കുളത്ത് തട്ടി. ചെങ്ങാവരം ഇന്നലെ ചൂണ്ടയിട്ടപ്പോൾ പോയ ഫീഡർ ഹുക്കാണ് ഇപ്പോൾ ഇന്ന് നമുക്കൊരു വലിയൊരു കൂരാനടിച്ചപ്പോൾ അയിമ കുടുങ്ങിയാണ്ട് പോകുന്നത്. അപ്പം ഞാനിടൂലിപ്പോൾ ഞാനെന്താ അവിടെ തൊള്ളി വിളിച്ചിരിക്കും. എന്താ ഇന്നലെ കൊണ്ടുപോയിട്ട് എനിക്കെന്താ വീഡിയോ എടുക്കുക? അടിച്ച് അടിച്ച് ഇത് പിടിച്ച ഫോൺ തന്നെ കേട്ടോ. അലാതിനൊന്നല്ല പത്തിട്ടില്ല നമ്മൾ ഇന്നലെ. ആ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കായുണ്ടേ സാധനം. അപ്പോൾ തെളിച്ചിലെടുത്തി ചെങ്ങാമ. രണ്ടാമത്തെ സാധനം രണ്ടാമത്തെ ക്യാച്ച്. അങ്ങോട്ട് നമുക്ക് രണ്ടാമത്തെ ക്യാച്ചാണ് ഞാൻ രണ്ടാമത്തെ കൂരാന്. നമ്മൾ ഈ പുഴയിൽ കലക്കിലൊക്കെ ഫുള്ള് അടിക്കണ സാധനം അതാണ്. കുഴപ്പമില്ല അല്ലേ? അടിപൊളി. ക്ലിയറിൽ മൊബൈൽ നോക്കുള്ളൂ. നീ വന്നിട്ടുള്ളതാണ്. പട്ട ലോക്കായിക്കുന്നു. അത് പോവില്ല. അടിപൊളി. പോകാൻ നേരത്തെ നമുക്ക് എന്തായാലും ഉണ്ടാകുന്നതാണ്. ഇങ്ങനെ പോകാനും തോന്നുന്നു. ഇത് വലിച്ചിട്ട് കാണാതാണ്. ആളെ വരുന്ന വരുന്നത്. എടുത്തോ പേരിലൊക്കെ എടുത്തോക്കണം. ഒന്നുകൂടി എടുത്തച്ചാ. മൂന്നാമത്തെ എങ്ങനെ? മൂന്നാമത്തെ മൂന്നല്ലല്ലേ 4 5-ാമത്തെ. പള്ളിക്കാട്ടം വരുന്നുണ്ട്. ഒരു കളത്തുകാരെന്ന് പറയും.
ചങ്ങായിമാരെ ഇതിപ്പോ ഇന്ന് കിട്ടിയ മീനാണ്. ഇന്നലെ കിട്ടിയത് വേറുണ്ട്. ഇതിപ്പോ നമുക്ക് ഇന്ന് കിട്ടിയ സാധനം. രാവിലെ പോയിട്ട് നല്ല സൈസ് കൂരാന്മാര്, 3 വലിയ കൂരാന്മാര്, പിന്നെ 2 ചെറുത്, പിന്നെ അണ്ടിപ്പുരിക്ക്, പിന്നെ ബാക്കി കുറേ പരലുകൾ. ഇത് നമ്മൾ കഴിച്ചുകൊണ്ടാണ് കിട്ടിയത്. ഇത് നമ്മളെ ഫിഷിംഗ്